ഹായ് ഫ്രണ്ട്സ്, റസീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് ദാഹത്തിനും വിശപ്പിനും ഒക്കെ പ്രതിവിധിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുന്തിരി സലാഡാണ്. ഇത് നമുക്ക് ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് ദാഹവും മാറും, നമ്മുടെ വയറും നിറയും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സലാഡാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ സലാഡ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് 3 ചെറുപഴമാണ്. മീഡിയം വലിപ്പത്തിലുള്ള 3 പഴമാണ് എടുത്തിരിക്കുന്നത്. വലിപ്പം കൂടുതലുള്ള പഴമാണെങ്കിൽ 2 ആയാലും മതിയാവും. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുത്ത് ഇതിലേക്ക് ഈ പഴം ചേർത്ത് കൊടുക്കാം. പഴം നുറുക്കേണ്ട കാര്യമൊന്നുമില്ല, പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 1.5 ഗ്ലാസ് പാലാണ്. അതിൽ 1 ഗ്ലാസ് പാല് നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി 1/2 ഗ്ലാസ് പാല് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും മധുരം മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഇനിയിപ്പോൾ മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എനിക്ക് അത്യാവശ്യം ഒരു മീഡിയം മധുരം വേണ്ടതുകൊണ്ട് ഞാൻ ഇത്രയും പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഇപ്പോൾ നമ്മുടെ പഴം നല്ലോണം അരഞ്ഞ് ഈ ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഇവിടെ 1/2 ഗ്ലാസ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാല് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചൊന്ന് കറക്കി ഒഴിക്കാം. ഇനി ഇത് അതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മിക്സ് ഈ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറുകിയ പരുവത്തിലാണ് ഈ മിക്സ് നമുക്കിരിക്കുന്നത്. ഇത്രയും കൊഴുപ്പുണ്ടാവും. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാൻ വയ്ക്കാം. ഒരു 1 മണിക്കൂറോളം വെച്ച് തണുപ്പിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മുന്തിരിങ്ങ എടുക്കാം. ഞാനിവിടെ കായില്ലാത്ത കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള മുന്തിരിങ്ങയാണ്. ഇത് നമ്മൾ ഒരു ചോപ്പറിൽ വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ബ്ലേഡ് വെച്ച് കൊടുക്കണം. അതിന് ശേഷമേ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാവുള്ളൂ. മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ട് ബ്ലേഡ് വയ്ക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബ്ലേഡ് വെച്ച് കൊടുത്തിട്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ മുന്തിരിങ്ങയും ഇതിലോട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുന്തിരിങ്ങ ഫുള്ളായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് നല്ലോണം ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അധികം സമയമൊന്നും വേണ്ട. ചെറിയ ചെറിയ പീസായിട്ട് കിട്ടും. ഇങ്ങനെ ചോപ്പ് ചെയ്ത് സലാഡ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ചോപ്പ് ചെയ്യാം. ഇത്തിരി സമയം കൊണ്ട് തന്നെ അത് നന്നായിട്ട് കുറുകുറുന്നായി കിട്ടും. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെറിയ പീസായി കട്ടായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മുന്തിരി നല്ലോണം കട്ടായിട്ടുണ്ട്. നമ്മുടെ മുന്തിരിയൊക്കെ നല്ലോണം കട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുന്തിരി ഇവിടെ നല്ലോണം ചെറിയ പീസുകളായി കട്ടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് കിട്ടണം. അപ്പോഴേ സലാഡ് നല്ല ടേസ്റ്റിയായി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മുന്തിരിങ്ങ നല്ല ചില്ല് പോലെ അതിൽ കിടക്കും. അപ്പോൾ നമുക്ക് നല്ല കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് പകർത്തി കൊടുക്കാം. കുറച്ച് മുന്തിരിങ്ങ ആദ്യം തന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ മുന്തിരിങ്ങ മിക്സ് ചെയ്തെടുത്തതിലേക്ക് മറ്റേ പഴത്തിൻ്റെ മിക്സും കൂടി ചേർത്ത് ഇളക്കിയും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാലും പഴത്തിൻ്റെ മിക്സ് നമ്മൾ തണുത്തത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ പാലും പഴവും നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സലാഡാണ്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഇഷ്ടപ്പെടും. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് തയ്യാറാക്കിയെടുക്കാൻ. ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ നല്ലതാണ്.
അപ്പോൾ നമ്മുടെ ദാഹവും വിശപ്പും എല്ലാം മാറും. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, നല്ല രസമുള്ളൊരു സലാഡാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ ഗ്രേപ്പ് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.